लाइफ भवन पद्धति संबंधी आरोप अडिमाले ब्लॉक पंचायत भरण समिति लाइफ पद्धति बंधपेट्ट विवाद ब्लॉक पंचायत भरण समिति यादव बंधवीं ब्लॉक पंचायत प्रसिडेंट सोमन चेलप्पन वार्ता सम्मेलनत्तिल पारंजु। अडिमाले ब्लॉक पंचायत लाइफ पद्धति बंधपेट्ट विवाद ब्लॉक पंचायत भरण समिति यादव बंधवीं भरण समिति अंगु सरकार मानदंड बंधपेट्ट बीडीओ तलत्तिल अन्वेषण तीर्चप्पेडुत्तुकयाणु। ग्राम पंचायत अर्हतपेट्टवर्क ब्लॉक तलत्तिल अप्पील नल्कुवान् 17/6/2022 वरे गवर्नमेंट अवसरम् नल्कियिरुन्नु। लभ्यमाय 928 अप्पील अपेक्षकळिल 119 परिशोधिक्कुवान् उद्योगस्थर्क्क् कझिञ्ञिल्ल। इतिल 35 पेर् अर्हता पट्टिकयिल वरुमेन्नाण् अरियुवान् कझिञ्ञत്। ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയുടെ അധികാരപരിധിയിൽ വരുന്ന കാര്യമല്ലെങ്കിലും പ്രസ്തുത ലിസ്റ്റ് സംബന്ധിച്ച് 7/7/2022 കൂടിയ ഭരണസമിതി യോഗം സജീവമായി ചർച്ച ചെയ്തിരുന്നു। ചർച്ചയിൽ ഉദ്യോഗസ്ഥർക്ക് വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് അഭിപ്രായപ്പെട്ടിരുന്നാണെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ പറഞ്ഞു। ഇവിടെ ഒരുപാട് ആദിവാസി മേഖലയിൽ മറ്റുള്ള എല്ലാ മേഖലയിലും ഇവിടെ ആളുകൾ ഇവിടെ ആശുപത്രി വരുമ്പോൾ വരുന്നില്ല എന്നുള്ള പരാതികളും ഡോക്ടേഴ്സുമായിട്ടുള്ള പരാതികളും സ്റ്റാഫുകളില്ലാത്ത പരാതികളും സംബന്ധിച്ചാണ് ഇനിയാണ് കഴിഞ്ഞ 30-ാം തീയതി മിനിസ്റ്റർ കാണാൻ പോകുന്നത്। മിനിസ്റ്റർ പറഞ്ഞത് പരമാവധി നേരത്തെ തന്നെ നമുക്ക് മരുന്നുകളും മറ്റ് ആളുകളെയും നിയമിക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ചർച്ച നടക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ചെയ്യുമെന്നാണ് ഞങ്ങൾ പറഞ്ഞത്। ഇവിടെ ചില അംഗങ്ങൾ നടത്തിയ വാർത്താ സമ്മേളനം മസ്ജിദുകൾക്ക് നിരക്കാത്തതാണ്, ഇവരെ സമരപരിപാടിയുമായി പോകുന്നു എന്ന് പറയുന്നത് ഇവരുടെ മാനദണ്ഡത്തിൽ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിൽ പുറത്തു പോകുന്ന ആളുകൾ ഇവർക്കെതിരെ തിരിയാതിരിക്കുന്നതിന് വേണ്ടി ഈ ഗവൺമെന്റിനെതിരെ തിരിയാതിരിക്കുന്നതിന് വേണ്ടി ഇവർ മുൻകൂർ ജാമ്യം എടുത്ത് പുറത്തു പോയി വാർത്താ സമ്മേളനം നടത്തി, അതാണ് സത്യം। ഒരുപറ്റം അംഗങ്ങൾ നടത്തിയ വാർത്താ സമ്മേളനം വാർത്തകളിൽ ഇടം നേടാനും പട്ടികയിൽ നിന്നും പുറത്തായ ഗുണഭോക്താക്കളെ കബളിപ്പിക്കുവാനും മാത്രമാണെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആരോപിച്ചു। വാർത്താ സമ്മേളനത്തിൽ വൈസ് പ്രസിഡന്റ് ഷാൻഡി ബേബി, ക്ഷേമാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ബിന്ദു രാജേഷ്, ജോർജ് തോമസ്, എം എ അൻസാരി, സി കെ പ്രസാദ്, കെ കൃഷ്ണമൂർത്തി തുടങ്ങിയവർ പങ്കെടുത്തു। ന്യൂസ് ബ്യൂറോ അടിമാലി।